നമ്മളിപ്പോൾ പോകുന്നത് ഇനി വനാജ് എന്ന് പറഞ്ഞ ഒരു ഡാം കാണാൻ വേണ്ടിയിട്ടാണ്. ആ ഡാം കണ്ടതിന് ശേഷം പിന്നെ നമുക്ക് ഒരു ശിവ ടെമ്പിൾ ഉണ്ട് അന്തർ സുബ എന്ന് പറഞ്ഞിട്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു ശരണേശ്വര മഹാദേവ് ടെമ്പിൾ ഉണ്ട്. രണ്ടും വളരെ ആൻഷ്യൻ്റ് ആയിട്ടുള്ള ടെമ്പിളാണ്. ബാക്കി ബുദ്ധിസ്റ്റ് ജെയിൻ ടെമ്പിൾസ് ഒക്കെ ക്ലോസ്ഡ് ആണ്, ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഇത് മൂന്നാണ് ഇനി നമുക്കിവിടെ ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ ഇവിടുന്ന് ഇദാറ് പോയിട്ട് അവിടെ സ്റ്റേ ചെയ്യും. ഇദാറിലാണ് നമ്മൾ ബാക്കി നാളത്തെ പ്രോഗ്രാം. ഇപ്പം നമ്മൾ ട്രക്കിങ് തുടങ്ങിയ സമയത്തുണ്ടായിരുന്ന ആ മെയിൻ റോഡിലെത്തി. ട്രക്കിങ് തുടങ്ങിയ സ്ഥലത്തല്ല, അതേ റോഡിലാണ് എത്തിയത് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പോളോ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ മുഴുവൻ ഇങ്ങനെ ഒരു വണ്ടിയുണ്ട്. ഇത് ഇലക്ട്രിക് ഓട്ടോ ആണ്. ഇതിൽ 10 രൂപയാണ് ഒരാൾക്ക് ചാർജ്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യാം. അപ്പോൾ നമ്മൾ ഏകദേശം കുറച്ചൊരു 2-3 കിലോമീറ്റർ അപ്പുറത്താണ് നമ്മളെ വണ്ടിയൊക്കെ ഉള്ളത്. അവിടെ നിന്നാണ് നമ്മൾ കാട്ടിലേക്ക് ഇങ്ങനെ കയറിയത്, പിന്നെ റൗണ്ട് അടിച്ചിട്ട് ഇപ്പോൾ ഇവിടെ എത്തിയതാണ്. ഈ പോളോ ഫോറസ്റ്റിലേക്ക് കയറുന്ന സ്ഥലത്ത് തന്നെ ഇതുപോലെയുള്ള കുറേ സ്ട്രക്ചർ കാണാൻ കഴിയും, ഇങ്ങനെയുള്ള സ്ട്രക്ചർ. അപ്പോൾ എൻ്റെ അറിവിൽ ഇത് ഛത്രി എന്നാണ് ഇതിന് പറയുന്നത്. അതായത് ഞാൻ പല വീഡിയോയിലും മുമ്പൊക്കെ കാണിച്ചിട്ടുണ്ട്, രാജസ്ഥാനിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതായത് ഇതിപ്പോൾ ഒരു കുടയുടെ ഷേപ്പല്ല ഉള്ളത്, ഇത് ശരിക്കും മരിച്ച ആളുകളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നടുവിലാണ് ഇവിടെയാണ് അവരുടെ ഓർമ്മയ്ക്കുള്ള ബലിക്കല്ലുണ്ടാവുക. അപ്പോൾ ഇതിലുള്ളത് മിസ്സിങ് ആണ്, അതിൻ്റെ അപ്പുറത്തുള്ളതിലുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതിലുണ്ട ഒരു സ്റ്റോണ്, ഇത് അവരുടെ ഓർമ്മയ്ക്കുള്ളതാണ്. ഈ നമ്മൾ മരിച്ച ഏതെങ്കിലും ഹീറോ ആയിട്ടുള്ള ഏതെങ്കിലും ഒരാളുണ്ടാവും, പിന്നെ അങ്ങനെ മരിച്ചവരുടെ ഓർമ്മക്കായിട്ട് ധീരന്മാരായ ആളുകളുടെ ഓർമ്മക്കായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതിലെ സംതിങ് ഒക്കെ മിസ്സിങ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ മിസ്സിങ് ആണ്, പക്ഷേ അതിൻ്റെ അവിടെ ഉള്ളതിൽ ഒന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ ഇവിടെ ഒരു ക്ഷേത്രം പോലെ ഉണ്ട്. അത് സംഭവം ഇതാണ്, ഈ മരിച്ച ആളുടെ ഓർമ്മയ്ക്കായിട്ടുള്ളതാണ് സംഭവം. നമ്മൾ ഫസ്റ്റ് കാട്ടിലേക്ക് ട്രക്കിങ്ങിന് പോയ റൂട്ടാണിത്. അപ്പോൾ തീരെ വെയിലുണ്ടായിരുന്നു, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അത്ര വീഡിയോ ചിലപ്പോൾ അത്ര ക്ലിയർ ഉണ്ടാവില്ല. ഇവിടെ ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇവിടെ കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്, കാരണം ഈ വെള്ളം മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുമല്ലേ. പിന്നെ ഡേഞ്ചർ ഇല്ല, കാരണം ഇവിടുന്ന് താഴോട്ട് പോയി കഴിഞ്ഞാലും അവിടെ നിരന്ന സ്ഥലമാണ്, നോട്ട് ഡേഞ്ചർ. ഇഷ്ടം പോലെ അങ്ങനെ അവസാനം നമ്മൾ ഈ വനാജ് ഡാമിലെത്തി. ഇത് വളരെ റീസെൻ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡാമാണ്, 1997 ഉണ്ടാക്കിയ ഡാമാണ്. പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇവിടെ ഇല്ല. ഈ ഡാമിൽ കാഴ്ചകൾ കാണുക, ഡാമിൻ്റെ മുകളിൽ നിന്നിട്ട് കാഴ്ചകൾ കാണുക എന്നുള്ള തന്നെ ഉള്ളൂ. പിന്നെ ആളുകൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. അവിടെ ഈ ബോട്ടിംഗ് ഉണ്ടെന്ന് സംശയമുണ്ട് കേട്ടോ. അവിടെ അങ്ങനെ ഒരു ബോട്ട് പോകുന്നതാണുണ്ട്. വ്യൂ അടിപൊളിയാണ്. നമ്മളവിടെ കണ്ട ആ ബോട്ടുകള് അത് ശരിക്ക് ബോട്ടിംഗ് അല്ല, അത് ഇതാണ് മറ്റേ മീൻ പിടിക്കുന്നതാണ് ആൾക്കാർ. അവിടെ ആ കുന്നിന്റെ പുറത്തൊക്കെ നല്ല രസമുള്ള വീടുകളുണ്ട് കേട്ടാ, ഭയങ്കര വ്യൂ ആണ് അവിടെ ഉള്ള വീടുകൾ. ഇന്ന്
നമ്മളിപ്പം മറ്റൊരു ടെമ്പിളിൻ്റെ അടുത്തെത്തി, ഒരു റൂയിൻ്റെ ടെമ്പിളാണ്. ഇതിൻ്റെ പേരെന്താന്നുള്ളത് വ്യക്തമല്ല. അപ്പോൾ തൽക്കാലം പറഞ്ഞുതരാൻ നോക്കിയിട്ട്, ഇവിടെ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, റിനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ടെമ്പിളിൻ്റെ പേര് ശിവശക്തി ടെമ്പിൾ അബാപൂർ എന്ന് പറയുന്ന ടെമ്പിളാണ്. ഇത് 15-ാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയൊരു ക്ഷേത്രമാണ്. ഇതിൽ ഒരുപാട് സ്കൾപ്ചേഴ്സ് ഒക്കെ ഉണ്ട്. ഇതാണിപ്പോൾ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ. കണ്ടില്ലേ, ഇതാണിപ്പോൾ ക്ഷേത്രത്തിൻ്റെ ആ ഉള്ളിൽ കാണുന്നതാണ് ഒറിജിനൽ ക്ഷേത്രം. ഏകദേശം കംപ്ലീറ്റ്ലി തകർന്ന അവസ്ഥയാണ്. ഇപ്പോൾ റിനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതവിടെ സജീവമായിട്ടുണ്ട്, വലിയ വലിയ പാറകളൊക്കെ ഉപയോഗിച്ചിട്ട് സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് സാൻഡ് സ്റ്റോൺ ആണ് ഈ കാണുന്നത്, വലിയ ബ്ലോക്കാണ്. ഇതിൽ യെല്ലോ സാൻഡ് സ്റ്റോൺ ഉണ്ട്, പിന്നെ അതവിടെ കാണുന്നത് റെഡ് സാൻഡ് സ്റ്റോൺ ആണ്. ഇത് ഈ പ്രദേശത്ത് നിന്ന് തന്നെ മൈനിങ് ചെയ്തെടുക്കുന്നതാണ് തോന്നുന്നത്. ഏതായാലും അങ്ങോട്ട് ടെമ്പിളിലേക്ക് എൻട്രി ഇല്ല, നമ്മൾ പോവാണ്. ഇവിടെയൊക്കെ കണ്ട അതൊക്കെ തകർന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ ആദ്യം വന്ന സമയത്ത് നമുക്ക് പെർമിഷൻ കിട്ടിയില്ല കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ജോലിക്കാരുണ്ട്, ഒരു പെർമിഷൻ തന്നു നമുക്ക്. ഞാനത് ഒരു കംപ്ലീറ്റ്ലി റൂയിൻഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. ഇതിൻ്റെ ചുറ്റും കണ്ട തകർന്ന് കിടക്കുന്ന തൂണുകളും ബീമുകളൊക്കെ, ഒരുപാട് സ്ട്രക്ചറുകളുണ്ട് ചുറ്റും. ഒരുപാട് സ്കൾപ്ചേഴ്സ് ഉണ്ട് കേട്ടോ, ഇതിൽ കൊത്തിപ്പണികളുണ്ട്. നമുക്ക് ഉള്ളിൽനിന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ ഞാൻ തകർന്ന ക്ഷേത്രം കണ്ടിട്ടുള്ള ഒരു സ്ഥലം ഗുജറാത്താട്ടാ. ഇവിടെ ഓരോരോ തൂണുകളായിട്ട് ഇതാണ്ട, ഇതൊക്കെ പഴയ തൂണുകളാണ് സ്ഥാപിക്കുന്നത്. പിന്നെ ഇവിടെ ഈ പണി നടക്കുന്നതൊക്കെ പുതിയതാണ്. ശരിക്കും നന്നായിട്ട് വലുതായിട്ട് തന്നെ റിനോവേറ്റ് ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ്. ഉള്ളിൽ ഒന്നുമില്ല കേട്ടാ, വിഗ്രഹം ഒന്നുമില്ല. ഒരു ചെറിയൊരു ഇമേജ് ഉണ്ട് കേട്ടാ, ശിവശക്തി. അപ്പൊ അത് ശിവന്റെയും ശക്തിന്റെയും ഒരു ഇതുണ്ട് അവിടെ, രണ്ട് സ്റ്റേജ്. ഇത് നമ്മളെ പാർക്കിംഗ് സോണാണ്. അപ്പൊ അത് ഇവിടേക്ക് വരുന്ന പോളോ ഫോറസ്റ്റിലേക്ക് വരുന്ന പാർക്കിംഗ് ഏരിയ ആണ്. ബസ്സുകളും വലിയ വാഹനങ്ങളൊക്കെ ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. ഇവിടുന്ന് മുന്നോട്ട് ചില വാഹനങ്ങൾ മാത്രമേ പെർമിഷൻ കിട്ടാറുള്ളൂ. അപ്പോൾ ഈ പാർക്കിംഗ് ഏരിയൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ശരണേശ്വർ മഹാദേവ് ടെമ്പിൾ ഉള്ളത്. ഇത് ടെമ്പിളിൻ്റെ പേര് ശരണേശ്വർ മഹാദേവ് ടെമ്പിള്, ശിവ ടെമ്പിളാണ് കേട്ടോ. 15th century ഉണ്ടാക്കിയ ടെമ്പിളാണിത്. ഏകദേശം ഇപ്പോൾ ഒരു 600 വർഷത്തോളം പഴക്കമുള്ള ടെമ്പിളാണ്. ഇതിൻ്റെ ഗേറ്റ് വേ ആണ്, ഇത് ഇപ്പോൾ കുറച്ച് തകർന്നിട്ടുണ്ട്. ഇത് തന്നെ അടിപൊളിയായിട്ട് കാണാൻ, ആംബിയൻസ് ഭയങ്കര. ഇപ്പം നമ്മൾ ഇവിടെ ചെരുപ്പൊക്കെ കഴിച്ചു വെക്കണം. ഇപ്പോൾ ഇത് ഇവരിപ്പോഴും ആരാധന ഉണ്ട് തോന്നുന്നു. എന്തായാലും നമുക്ക് ചെരുപ്പ് ഷൂ കഴിച്ചു വെക്കാം. വലിയൊരു ക്ഷേത്രമാണ് തോന്നുന്നു കേട്ടോ അതിൻ്റെ. പക്ഷെ അതിൻ്റെ ഭാഗങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പം ആ മെയിൻ ടെമ്പിളിൻ്റെ ഭാഗം മാത്രമേ ഉള്ളൂ. എന്താ ഇവിടെയൊക്കെ തകർന്നെടുക്കണം.
നമുക്ക് ഇതിന്റെ ചുറ്റും ഒന്ന് കറങ്ങി നോക്കാം. ഇത് ശരിക്കും പറഞ്ഞാല് വളരെ പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലത്താട്ടാ. ചുറ്റും ഒരു കാട് പോലെ ഒരു സ്ഥലമാണ്. കാടും അതിൻ്റെ ഒരു പച്ചപ്പൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ അടുത്താണ് ഈ ക്ഷേത്രം ഉള്ളത്. ഇതെന്തുകൊണ്ടാണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഈ ഈ സ്ഥലത്ത് ഇത്രയേറെ ക്ഷേത്രങ്ങൾ തകർന്നു കിടക്കാനുള്ള കാരണം എല്ലാം ഉണ്ട്. ഇപ്പോൾ ഇത് ഹിന്ദു ക്ഷേത്രമാണ്, ജൈന ക്ഷേത്രങ്ങൾ എല്ലാം തകർന്ന് എടുക്കുകയാണ്. ഇപ്പോൾ റിനോവേഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് തോന്നുന്നു. ചിലതൊക്കെ നമ്മൾ പോയപ്പോൾ അടച്ചിട്ടെന്ന് പറഞ്ഞില്ല, അതൊക്കെ റിനോവേഷൻ വർക്കിൻ്റെ ഭാഗമാണ്. ഇനി ഇവിടെ ഇതാ എന്തൊക്കെയോ സ്ട്രക്ചറൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇനി എന്തൊക്കെയോ ഗേറ്റ് വേ ഒക്കെയാണ് തോന്നുന്നത്. അതൊക്കെ കടുമുടി കിടക്കുകയാണ്. ഒരു പക്ഷേ ആ കാലത്തൊക്കെ വലിയൊരു ക്ഷേത്രാവാനും മതി ഇത്. അപ്പം നമുക്ക് ആകെ ഇത്രയൊരു ഭാഗം മാത്രമേ ബാക്കിയുള്ളൂ. ഇവിടെ രണ്ട് മൂന്ന് ഗേറ്റുകളൊക്കെ കാണാനുണ്ട്. ഇതെന്താ ഇവിടെ ചിലപ്പോൾ ഒരു ചെറിയ ക്ഷേത്രം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫോളോ ഫോറസ്റ്റ് പോളോ ഫോറസ്റ്റ് ട്രിപ്പ് ഇവിടെ തീരുകയാണ്. അപ്പോൾ നമ്മളിപ്പം ഇവിടെ നിന്ന് ഇനി തിരിച്ചു പോവാണ്. ഇദാറിലേക്കാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ ഇദാറിലെ എത്തും. ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു 40-50 കിലോമീറ്റർ ഉണ്ടാവും ഇദാറിലേക്ക്. അപ്പോൾ ഇന്ന് രാത്രി ഇദാറിൽ സ്റ്റേ, എന്നിട്ട് നാളെ രാവിലെ ഇദാർ ട്രക്കിംഗ് ഉണ്ട്. അതാണ് നമ്മളെ അടുത്ത പ്ലാന്. അപ്പോൾ ഇതായിരുന്നു ഈ ശിവ ടെമ്പിൾ ആയിരുന്നു. അപ്പോൾ നമ്മളിവിടെ കാണാനുദ്ദേശിച്ച ലാസ്റ്റ് സ്ഥലം. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇനി ബാക്കി വീഡിയോ അടുത്ത വ്ളോഗിൽ കാണാം. ബാക്കി വീഡിയോ ഓക്കെ ബൈ. ഈ റൂട്ട് കുറച്ച് ടഫാണ്. നമ്മൾ ഇതുവരെ വന്ന പോലെയല്ല, ഈ പടികളല്ല, കുറച്ച് സ്റ്റീപ്പായിട്ടുള്ള റൂട്ടാണിത്.